ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാമല്ലോ. നല്ല സോഫ്റ്റ് പാലപ്പാണ് കേട്ടോ. നമുക്കത് രാവിലെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ 2 കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി 3-4 പ്രാവശ്യം നന്നായിട്ട് വൃത്തിയായി കഴുകിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് തേങ്ങാ ചിരവിയതും 1 കപ്പ് ചോറും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ തലേ ദിവസം രാത്രിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലേക്ക് നന്നായിട്ട് തന്നെ പുളിച്ച് കിട്ടും, നല്ലൊരു പുളിപ്പ് വന്ന് കിട്ടും. അപ്പോൾ നമുക്കത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ രാവിലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട സമയം ഏകദേശം 8 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ഞാൻ തലേ ദിവസം രാത്രിയാണ് കുതിർക്കാൻ വേണ്ടിയൊക്കെ വെച്ചത്. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ്. ആ തേങ്ങയൊക്കെ ഒരു പുളിച്ചൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ അരിയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങളെപ്പോഴും അളവ് ഒരു ഗ്ലാസ്സോ ബൗളോ അളവായിട്ട് എടുക്കുക, അരിയും ചോറൊക്കെ എടുക്കുമ്പോൾ. അതുപോലെ തന്നെ ചോറ് ഏത് അരിയുടെ ചോറാണെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആദ്യം കുറച്ച് ചോറും അരിയൊക്കെ കൂടെ ഉള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡറിന് പകരം ബേക്കിംഗ് സോഡ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പുളിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ലേശം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഞാനിത് 2 പ്രാവശ്യമായിട്ട് അരച്ചെടുത്താണ് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് മാവ് അരച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡയ്ക്ക് പകരം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കണമെങ്കിൽ അത് ചേർത്തിട്ടും അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈസ്റ്റിന് പകരം ബേക്കിംഗ് സോഡ ചേർത്തതേ ഉള്ളൂ. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കുക. എന്നിട്ടിത് നമുക്ക് ഏകദേശം 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു ആപ്പത്തിനുള്ള ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 3 ഗ്രാമ്പു, പട്ടയുടെ കഷ്ണങ്ങൾ, കുറച്ച് ഉലുവയും ചേർത്ത് കൊടുത്തിട്ട് ചെറിയ ഉള്ളി 2 പീസ് ഇട്ട് കൊടുക്കുക. കൂടെ കുറച്ച് വലിയ ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുക. ഇത് നല്ലോണം എണ്ണയിൽ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. ഈ തേങ്ങയുടെയൊക്കെ കളറ് നല്ലോണം മാറി വരണം. ഇനി ഇതിലേക്ക് ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ കളറൊന്ന് ലൈറ്റ് കളറായി വരുന്ന സമയത്ത് ആ ഒരു തേങ്ങയുടെ ആ വെള്ളത്തിൻ്റെയൊക്കെ ഒരു അംശം വിട്ട് കുറച്ച് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ച് മുളകിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിപ്പൊടി ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു ഗ്രേവി കുറച്ച് തിക്കിലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ചൂടാറി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി വേറൊരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്ത സവാള ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് സവാളയുടെ അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വഴഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 3 തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയൊരു തക്കാളി ആയതുകൊണ്ടാണ് ഞാനിവിടെ 3 എണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം മീഡിയം സൈസുള്ളതാണെങ്കിൽ 2 എണ്ണമൊക്കെ മതിയാവും. അപ്പോൾ ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് മാറ്റി വെച്ച തേങ്ങയാണ് കേട്ടോ അപ്പോൾ ഇത് അരച്ചെടുത്തത്. അതിലേക്ക് ലേശം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ലേശം വെള്ളമാക്കി കൊടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം തിളച്ചൊന്ന് കുറുകി വരണം. ഇതിലേക്ക് ലേശം മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത് സ്കിപ്പായി പോയിട്ടുണ്ട്.
അപ്പോൾ ഇതാ മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഞാനിവിടെ ഗ്രേവി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ചിക്കൻ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഇവിടെ നന്നായി തിളച്ച് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി ഒന്ന് മാറ്റിയിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റുള്ള ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വറുത്തരച്ച ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ ഏത് പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പാലപ്പത്തിൻ്റെ കോമ്പിനേഷൻ അടിപൊളി വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതാ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചുട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ ചൂടായ തവയിലേക്ക് ഞാനിതാ ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആപ്പച്ചട്ടിയിലോ ദോശത്തവിയിലോ ഏതിൽ വേണമെങ്കിലും ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല സോഫ്റ്റ് പാലപ്പവും കൂടെ വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. ബൈ.